വെൽക്കം ബാക്ക്. ഇന്ന് ഞാൻ സദ്യ സ്പെഷ്യൽ കൂട്ടുകറിയാണ് ഉണ്ടാക്കുന്നത്. കൂട്ടുകറി ഇഷ്ടപ്പെടാത്തവരായിട്ട് അധികം ആൾക്കാരൊന്നും ഉണ്ടാവുകയില്ല. നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് കടല എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളത്തിലിട്ട് 6 മണിക്കൂർ നേരം കുതിർത്തിയെടുത്തതാണ്. 2 പച്ചക്കായ സ്ക്വയറായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. 1/4 ഭാഗം ചേനയും അതുപോലെ ചെറുതായി സ്ക്വയറായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. 1/2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി, കടുക്, ഉപ്പ്, മുളക് പൊടി, വറ്റൽമുളക്, ചെറിയ ജീരകം, കറിവേപ്പില, വെളിച്ചെണ്ണയും എടുത്തിട്ടുണ്ട്. സദ്യ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് തയ്യാറാക്കാം. അതിനുവേണ്ടി കടല ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കടല വേവുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളവും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മൂന്ന് കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിത് അടച്ചു വെച്ച് 5 വിസില് വരുന്നത് വരെ വേവിച്ചെടുക്കാം. നമ്മുടെ കടല വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചക്കായ ചേർത്ത് കൊടുക്കാം. ചേനയും ചേർത്ത് കൊടുക്കാം. അല്പം കൂടി ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ കടലക്ക ആവശ്യമുള്ളത് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം 1 വിസില് വരുന്നത് വരെ വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു വിസില് മാത്രമേ വെജിറ്റബിൾസിന് ആവശ്യമുള്ളൂ. അതാവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി 1/2 കപ്പ് ചിരകിയ തേങ്ങയും 1 ടീസ്പൂൺ ചെറിയ ജീരകവും അതിലേക്ക് 1/4 കപ്പ് വെള്ളവും ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. അടുത്തതായി മറ്റൊരു പാനെടുത്ത് നമുക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം. എണ്ണ ചൂടാവുമ്പോൾ 1 ടീസ്പൂൺ കടുക് ഒന്ന് കൂട്ടിച്ചു കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. എടുത്തു വെച്ചിട്ടുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചിരകി വെച്ചിട്ടുള്ള 1 കപ്പ് തേങ്ങ ചേർത്ത് നന്നായി വറുത്തെടുക്കാം. നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ വറുത്തെടുക്കണം. അതിനിടയിൽ നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ശർക്കര ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റി കൊടുക്കണം.
തേങ്ങ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കടലയും വെജിറ്റബിളും റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. അല്പം കൂടി വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ജസ്റ്റ് ആ തേങ്ങയുടെ പച്ചമണം മാറാൻ വേണ്ടി ഇനി തിളപ്പിച്ചാൽ മതി. ഇത് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിത് തേങ്ങ വറക്കുന്നതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങ വറുത്തതിൻ്റെ ടേസ്റ്റാണ് ഇതിൽ മുന്നിൽ നിൽക്കുന്നത്. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണേ. താങ്ക് യു ഫോർ വാച്ചിങ്.